Hi friends, welcome back. Nimrana Fort Palace Resort Larnian. I don't know the video another. Actually, Reno10 Pro Pro Plus in the phone called the video number Chetan Darnum. Are the year location in Ireno, Karama, phone called Jan Vankam and the E Bagatano, E Fort Palace Ireno. Even another kitty, the other than the unboxing video, even than the Chetu. Kutatil, Adin the Kunjan in Ireland, Adin the Coronavir in Dia, Reno10 in the video in Yan, even the Chetan. So in the Reno10 5G nor an E phone during unboxing and initial impression. Now, we have the Reno 10 5G unbox. The box is open. There is a box in the Oppo. There is a case, documentation, and a SIM tool. We have the phone. Phone is okay. The phone is okay. The phone is okay. The phone is okay. The box is okay. Plus type C to type A cable. This is a box. This is the phone. This is the design. Sherika, Reno 10 Pro design than Niana. Tare nano SIM slot, other than a main microphone, type C port, speaker gill, right side volume button, power button, mobile IR blastrum, secondary microphone, speaker gill, left side clean. Pinny phone valare slim and lightweight. Thickness 7.9 mm, weight 185 grams. Comfortable ana, kondu nadakkanakke. So panganeyada indi design um karyangalokke totally eniki design endayalum nalla reethiki ishtapettu. Idinte performance like vannu kaniyal MediaTek Dimensity 7050 enna processor aanu 30000 taale varuna pala all rounder phone galilum ee oru processor nammal ippa kaanunnundu kaaranam idu oru nalla processor aanu ee oru phone il avaru koduthirikkunnathu LPDDR4X RAM UFS 3.0 storage aanu varunnathu appo athyavashyam stable aaya smooth performance namukku idinagathu kittum FPS game kalikkumbodulla FPS okke nokkiyal adum valare smooth aayittu thanne varunnundu vera issues um lag onnum namukku verilla aa oru velakku verunna phone inde kaaryamaanu parayunne ivide ullathirikku ettum nallathu idaanannalla വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട് കുറച്ച് ബ്ലോട്ട് ഓയസ് ഒക്കെ ഉണ്ട് കാരണം കളർ ഓയസ് 13.1 ആണ് വരുന്നത് ആൻഡ്രോയിഡ് 13 ബേസ്ഡ് തന്നെയാണ് അതൊക്കെ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ് സെറ്റപ്പ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഡീസൻ്റ് ആയിട്ട് നൈസ് ആയിട്ട് നിങ്ങൾക്ക് ഒരു നല്ല ഓപ്പോ ഫോണിൻ്റെ എക്സ്പീരിയൻസ് ഇതിനകത്ത് നിന്ന് കിട്ടും 2 ഇയറിൻ്റെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും 3 ഇയറിൻ്റെ സെക്യൂരിറ്റി അപ്ഡേറ്റും കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും ഡീസൻ്റ് ആയ ഒരു കാര്യമാണ് എന്തായാലും വേറെ ബഗ്സ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഒറ്റ നോട്ടത്തിലൊന്നും കാണാനില്ല ഇനി കോളിംഗ് നെറ്റ്വർക്ക് പോലുള്ള കാര്യങ്ങൾക്ക് യാതൊരു ഇഷ്യൂസും ഇല്ല നമ്മൾ ഇതുകൊണ്ട് ധാരാളം കോളും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇനി ഇതിന്റെ ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മെയിൻ ക്യാമറ 64 മെഗാപിക്സൽ ആണ് 8 മെഗാപിക്സൽ തന്നെയാണ് വൈഡ് ആംഗിൾ ക്യാമറ 32 മെഗാപിക്സൽ തന്നെയാണ് സെൽഫി ക്യാമറ ഇതിലൊരു ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട് 32 മെഗാപിക്സലിന്റെ ഇത് ഇൻഡസ്ട്രിയിലെ തന്നെ ഹൈയസ്റ്റ് റെസല്യൂഷൻ ആണെന്നാണ് പറയുന്നത് സോ എന്തായാലും മൊത്തത്തിലുള്ള ക്യാമറ ക്വാളിറ്റി നമുക്കൊന്ന് കണ്ടു നോക്കാം അത്യാവശ്യം ഡീസൻ്റ് ആയ നല്ല ക്വാളിറ്റി ഇമേജുകൾ തന്നെയാണ് ഇതിൽ ഡേ ലൈറ്റിലും ആർട്ടിഫിഷ്യൽ ലൈറ്റിലും ഒക്കെ നമുക്ക് കിട്ടുന്നത് ഞാനിവിടെ എടുത്തിരിക്കുന്ന സാമ്പിളുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണ് തോന്നുന്നത് ഒരു 30000 താഴെയുള്ള ഫോണിൽ ഈ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മതിയോ നിങ്ങൾ നിങ്ങളുടെ ഓപ്പോ റെനോ 10 ൽ നിന്നും ഈ ഒരു ക്വാളിറ്റി ആണോ എക്സ്പെക്ട് ചെയ്യുന്നത് സെൽഫി ക്യാമറയും ഡേ ലൈറ്റും ആർട്ടിഫിഷ്യൽ ലൈറ്റും ഒക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇമേജുകൾ തന്നെയാണ് തരുന്നത് പറയത്തക്ക ന്യൂനതകളൊന്നും ഇതിൻ്റെ സെൽഫിയിൽ നമുക്ക് കണ്ടില്ല അത് ഡേ ലൈറ്റ് ആയാലും ആർട്ടിഫിഷ്യൽ ആയാലും വീഡിയോയിൽ 4K 30 FPS വരെ മെയിൻ ക്യാമറയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാം ഈ കാണുന്ന തരത്തിലുള്ള ഒരു സ്റ്റെബിലിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഈ ഒരു ക്യാമറ തരുന്നുണ്ട് അത് ഡേ ലൈറ്റിലായാലും ആർട്ടിഫിഷ്യൽ ലൈറ്റിലായാലും രണ്ടിലും നമുക്ക് ഈ കാണുന്ന തരത്തിലാണ് റിസൾട്ട് നിങ്ങൾക്ക് ഈ റിസൾട്ട് മതിയോ എന്ന് നോക്കുക സെൽഫി ക്യാമറയിലേക്ക് വരുമ്പോൾ പതിവ് പോലെ തന്നെ 4K ഒന്നും കൊടുത്തിട്ടില്ല സ്റ്റെബിലൈസേഷനും അത്ര കണ്ടൊരു തൃപ്തി തരുന്നില്ല പക്ഷേ ക്വാളിറ്റി വൈസ് വലിയ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്യാമറ ഓവറോൾ ഡീസൻ്റ് ആയ ഒരു ക്യാമറ തന്നെയാണ് ഓപ്പോ ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത് എന്തായാലും എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ക്യാമറ ഇനി ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ 6.7 ഇഞ്ച് വരുന്ന 120Hz കർവ്ഡ് 3D കർവ്ഡ് ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത് 10-bit കളർ ഡെപ്ത് ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേ വരുന്നത് 2412x1080 അതാണ് ഇതിൻ്റെ റെസല്യൂഷൻ വരുന്നത് മാക്സിമം റീഫ്രഷ് റേറ്റ് ഒക്കെ 120 ഈ പ്രോസസ്സർ സപ്പോർട്ട് ചെയ്യുന്നത് ഇതിൽ അതും മാക്സിമം തന്നെ കൊടുത്തിട്ടുണ്ട് AGC ഡ്രാഗൺ ടെയിൽ പ്രൊട്ടക്ഷൻ ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത് ഡിസ്പ്ലേ സൺലൈറ്റ് വിസിബിലിറ്റിക്കൊന്നും ഒരു വിഷയമില്ല ഞാൻ ഡയറക്റ്റ് സൺലൈറ്റിലാണ് നിൽക്കുന്നത് എനിക്ക് എല്ലാം ക്ലിയർ ആയിട്ട് കാണാം യാതൊരു ഇഷ്യൂ വിസിബിലിറ്റിക്ക് ഇല്ല 500Nits നോർമൽ ബ്രൈറ്റ്നസും 800Nits ഔട്ട്ഡോർ ബ്രൈറ്റ്നസും 950Nits HDR ബ്രൈറ്റ്നസ് ആണ് വരുന്നത് 100% DCI-P3 സപ്പോർട്ട് ഉണ്ട് 240Hz ടച്ച് സാമ്പ്ലിംഗ് റേറ്റ് ഉണ്ട് PWM ഡിമ്മിങ്ങും കാര്യങ്ങളും ഉണ്ട് മൊത്തത്തിൽ ഡിസ്പ്ലേയുടെ ഭാഗത്ത് പറയത്തക്ക യാതൊരു ഇഷ്യൂ ഇല്ല നെറ്റ്ഫ്ലിക്സിൽ അടക്കം HDR കണ്ടന്റുകൾ നമുക്ക് നൈസ് ആയിട്ട് കാണാം നല്ല ക്വാളിറ്റിയുള്ള ഡുവൽ സ്റ്റീരിയോ സ്പീക്കർ വരുന്നുണ്ട് അതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടും നല്ലതാണ് ഒരു ചെറിയ സാമ്പിൾ വേണമെങ്കിൽ ഞാൻ നല്ല
നല്ല സൗണ്ട് ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ നമുക്ക് വിഷ്വൽ കണ്ടന്റുകൾ അതായത് നെറ്റ്ഫ്ലിക്സിൽ നിന്നായാലും യൂട്യൂബിൽ നിന്നായാലും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ നല്ലൊരു ഡിസ്പ്ലേ ഈ ഫോണിൽ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് 5.3 ആണ് വരുന്നത്. NFC IR റിമോട്ട് കൺട്രോൾ, അതായത് മുകളിൽ കാണുന്ന IR ബ്ലാസ്റ്ററും കാര്യങ്ങളും ഫോണിനെ റിമോട്ടായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെയുള്ള എല്ലാ ചെറുകിട സംഗതികളും കൊടുത്തിട്ടുണ്ട്. NFC പ്രധാനമായിട്ടും കൊടുത്തിട്ടുണ്ട്. സോ ഒരു കംപ്ലീറ്റ് സ്മാർട്ട് ഫോണായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഇതിൽ വരുന്ന ബാറ്ററി 5000mAh ബാറ്ററിയാണ്. റെനോ സീരീസിലെ തന്നെ ഹയസ്റ്റ് ബാറ്ററി സെറ്റപ്പ് ആണ് ഈ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വരുന്നത് 67W സൂപ്പർ വൂക്ക് ചാർജർ ആണ്. 47 മിനിറ്റ് കൊണ്ട് 100% ചാർജ് ആവും. 2023 സീൽ ബിസിനസ് സസ്റ്റൈനബിലിറ്റി അവാർഡ് അവർക്ക് കിട്ടിയിട്ടുള്ളതാണ് ഈ ഒരു ചാർജിംഗ് സെറ്റപ്പിന്. 48 മന്തിന്റെ ഫ്ലുവൻസി പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതായത് ഒരു സേഫ് ആൻഡ് റിലയബിൾ ചാർജിംഗ് സെറ്റപ്പാണ് ഈ ഓപ്പോ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. സോ അപ്പോൾ അങ്ങനെയാണ് ഓപ്പോ റെനോ 10 എന്ന ഫോണിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടിയത്. ഓവറോൾ ഓപ്പോ ഫാൻസിനൊക്കെ തീർച്ചയായിട്ടും റെനോ 10 ഒരു നല്ല പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഫോണാണെന്ന് പറയാം. ഇതിൻ്റെ പ്രോ പ്രോ പ്ലസ് വേരിയൻ്റ് കൂടിയുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി കിടക്കുന്നുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കും. സോ അത്രയുമാണ് റെനോ 10 വീഡിയോ. ഇതിൻ്റെ കൃത്യമായ പ്രൈസ് എനിക്ക് ഈ വീഡിയോ ചെയ്യുന്ന നേരത്തെ അറിയില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ആ വിലയ്ക്ക് ഇത് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒക്കെ കൂടെ അവർ ഓപ്പോ എൻഗോ എയർ 3 പ്രോ എന്ന് പറയുന്ന ഈ ഇയർബഡ് കൂടി ഇറക്കിയിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചും ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് ഇതിൻ്റെ ഡയഫ്രം വന്നിട്ട് ബാംബൂ ഫൈബർ ഡയഫ്രം എന്ന് പറയുന്ന പുതിയൊരു സെറ്റപ്പാണെന്നാണ് ഇവർ പറയുന്നത്. ഇത് ഭയങ്കര നാച്ചുറൽ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കാരണമാവാത്രേ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ ഞാൻ അൺബോക്സ് ചെയ്യുന്നുള്ളൂട്ടോ, ഞാൻ ഉപയോഗിച്ച് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ഒന്നുമില്ല. അൺബോക്സിങ് അതിൻ്റെ ഇനീഷ്യൽ ഇമ്പ്രഷൻ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. നമ്മളിതാ ജസ്റ്റ് ഓപ്പൺ ചെയ്യുവാണ്. നമുക്കിത് പുറത്തോട്ടെടുക്കാം. ഓ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ, കണ്ടോ. ഇതാണ് സംഗതി. എങ്ങനെയുണ്ട് ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷനല്ല, ഈ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ കണ്ടോ, ഇത് എഴുതി വെച്ചിരിക്കുകയല്ല കൊത്തി വെച്ചിരിക്കുക, അതായത് അത് കട്ട് ചെയ്തിട്ടാണ് എല്ലും ആറും ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, കണ്ടോ, എല്ലും ആറും ഒക്കെ കട്ട് ചെയ്താ വെച്ചിരിക്കുന്നത്. ആ എന്തായാലും കൊള്ളാം. സംഗതി കാണാനും കയ്യിൽ പിടിക്കാനും നന്നായിട്ടുണ്ട്. ചെവിയിൽ വെക്കാൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, കംഫർട്ടബിൾ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഫിറ്റ് ആൻഡ് കംഫർട്ടിലും കാര്യങ്ങളിലൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല. ഇനി ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് 49 dB ഇൻ്റലിജൻറ്റ് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഇതിൽ വർക്ക് ചെയ്യുന്നതാണ് അതിൻ്റെ അർത്ഥം. ഒപ്പം തന്നെ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയിൽ എൽഡാക്ക് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എൽഡാക്ക് ഹൈറസ് ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസാണ്. സോ നല്ല ക്വാളിറ്റി സൗണ്ട് കിട്ടും എന്നാണ് പറഞ്ഞു വരുന്നത്. ബാറ്ററി ലൈഫിലും കാര്യങ്ങളിലൊക്കെ അടിപൊളിയാണെന്നാണ് ഓപ്പോ പറയുന്നത്. ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്തരം ഡിവൈസുകൾ വാങ്ങിക്കാൻ പോകുമ്പോൾ, ഈ ഇയർബഡുകൾ വാങ്ങിക്കാൻ പോകുമ്പോൾ, ഞാൻ പൊതുവേ എല്ലാവരോടും പറയാറുള്ളൊരു കാര്യമാണ് ഡുവൽ ഡിവൈസ് കണക്ടിവിറ്റി ഉള്ളത് വാങ്ങിക്കണം. ഒന്നിലധികം, നമുക്കിപ്പോൾ ലാപ്ടോപ്പും ഫോണും ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് രണ്ടിലേക്കും ഒരേ സമയം കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കണമെന്ന് ഇതിൽ ആ സംവിധാനവും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഗെയിം കളിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ലോ ലേറ്റൻസി സംവിധാനമുണ്ട്. സോ അത്യാവശ്യം ബ്ലൂടൂത്ത് 5.3 തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ലോ ലേറ്റൻസിയിൽ കാര്യങ്ങൾ ആസ്വദിക്കാനും സാധിക്കും. മൊത്തത്തിൽ ഓപ്പോ എൻഗോ എയർ 3 പ്രോ അത്യാവശ്യം നല്ല ഇയർബഡ് ആണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ബട്ട് ഇത് അൺബോക്സ് ചെയ്ത് കയ്യിലെടുത്തിട്ടേ ഉള്ളൂ. ഞാനൊന്ന് വിശദമായിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് വരുന്ന സമയങ്ങളിൽ ഇതിൻ്റെ എല്ലാം കൂടി ഒരു യൂസ്ഡ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൽ എല്ലാം ക്ലിയർ ആയിട്ട് പറയാം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇതിൻ്റെ പ്രൈസ് 4,999 രൂപയാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനുണ്ട്, ചെക്ക് ചെയ്യാം. സോ അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല ടെക് വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. മയിലിൻ്റെ സൗണ്ട് ഈ ഞാൻ സംസാരിക്കുന്ന ഇടയിൽ ഒരുപാട് കേൾക്കുന്നുണ്ടല്ലേ. ഇവിടെ ഇഷ്ടംപോലെ മയിലുകളുണ്ടോ, താഴത്തൊക്കെ എനിക്ക് മയിലുകൾ ഇങ്ങനെ പറന്ന് നടക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.